ഇത് കോഴിക്കോട് നഗരമാണ്. നഗരത്തിലെ ഒരു ബസ് സ്റ്റോപ്പ് പരിസരം, മാവൂർ റോഡിനടുത്തുള്ള ബസ് സ്റ്റോപ്പ്. നിരവധി പേർ നിരന്തരം യാത്ര ചെയ്യുന്നിടം. ഈ നടപ്പാത പൊളിഞ്ഞു കിടക്കുകയാണ്. തുരുമ്പെടുത്ത് ദ്രവിച്ച ഈ ഭാഗം മറക്കാൻ വെച്ചത് എന്താണെന്ന് നോക്കിയേ. ഇതിൽ ആളുകൾ വീണു പോകാൻ ഉള്ള സാധ്യത എത്ര കൂടുതലാണ്. അപകടം സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത്ര കെടുകാര്യസ്ഥത ആരുടെ സംഭാവനയാവും? ഇതാണോ ജനങ്ങൾ അർഹിക്കുന്നത്? കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് തന്നെയുള്ള RPM മാളിന് സമീപം ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് നടപ്പാതയിൽ വീണ് 2 പേർക്ക് അപകടം സംഭവിച്ചു. ഇതുപോലെ എത്രയിടങ്ങളിൽ ഇങ്ങനെ കണ്ണിൽ പൊടിയിടുന്ന പോലെ പണികൾ കാണിച്ചിട്ടുണ്ടാവും. എത്രയിടങ്ങളിൽ ഇനിയും അപകടമുണ്ടാവണം? അധികാരികൾ വേണ്ട നടപടിയെടുക്കാൻ നിങ്ങൾ പറയൂ. ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം വേണ്ടേ?